നമസ്കാരം, ഇത് ഭാരത് ലൈവ്. ആഷ ലോറൻസ്, അതായത് കേരളത്തിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് MM ലോറൻസിൻ്റെ മകൾ. ആഷ ലോറൻസും അതുപോലെ മകൻ മിലനും ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്ന വ്യക്തികളാണ്. തലമുതിർന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മകളായിട്ട് കൂടി ദേശീയതയ്ക്കൊപ്പം നിൽക്കാൻ സാധിക്കുന്നത് തീർച്ചയായും അവർക്ക് നിലപാടുകൾ ഉള്ളതുകൊണ്ടാണ്. സ്വന്തമായി ഇച്ഛാശക്തി അനുസരിച്ച് പ്രവർത്തിക്കാനും രാഷ്ട്രീയമായി ചിന്തിക്കാനും സാമൂഹ്യമായി കാര്യങ്ങൾ വിലയിരുത്താനും കഴിയുന്നത് കൊണ്ടാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ വിവിധ പോസ്റ്റുകളുമായി അവരുടെ അനുഭവങ്ങളും പോസ്റ്റുകളും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് അവർ എഴുതാറുണ്ട്. മാത്രമല്ല, നമ്മുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് ശ്രീമതി ആശ ലോറൻസ്. ആശയുടെ ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു ഇന്ന്. അവർ പറയുന്നു, ഞാൻ FBയിൽ വന്നതിന് ശേഷവും മിലൻ, അതായത് അവരുടെ മകൻ, ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സമരത്തിൽ BJP വേദിയിൽ വന്നതിന് ശേഷവും സ്ഥിരമായി കേൾക്കുന്നതാണ് ഒന്ന്. എന്താണ്? അപ്പൻ ഒന്നും സമ്പാദിച്ചു തരാത്തത് കൊണ്ട് അല്ലേടി, സർക്കാർ ജോലി കിട്ടാഞ്ഞിട്ട് അല്ലേടി, CPMൽ നിന്ന് കൈയിട്ട് വരാൻ പറ്റാഞ്ഞിട്ട് അല്ലേടി എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ. ഇവർ ഈ ഇത്തരത്തിൽ ദേശീയതയുമായി ബന്ധപ്പെട്ട് ശബരിമല വിഷയത്തിലൊക്കെ കൃത്യമായി പ്രതികരണം നടത്തിക്കൊണ്ട് എല്ലാ സഖാക്കന്മാരുടെയും ഒരു പൊതു ശത്രുവാണ് ശ്രീമതി ആശ ലോറൻസ്. അത് അവർ തന്നെ തുറന്ന് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അവർക്കുണ്ടായ അനുഭവങ്ങളും അവർക്ക് ഉണ്ടായ ഒരു ജോലി കളയിക്കാൻ സഖാക്കൾ നടത്തിയ ശ്രമവും CPMൻ്റെ എറണാകുളം ജില്ലാ നേതാക്കൾ അടക്കമുള്ളവർ അവർക്കെതിരെ തിരിഞ്ഞത് മുഖം തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അവരുടെ അച്ഛന് വേണമെങ്കിൽ സഹകരണ ബാങ്ക് സെക്രട്ടറി ആവാമായിരുന്നു. പറയുകയാണ് ആശ, അമ്മയെ കളക്ഷൻ ഏജൻ്റ് ആക്കാമായിരുന്നു. ഭാര്യമാരെയാണല്ലോ സമ്പാദ്യം ഏൽപ്പിക്കേണ്ടത്. എന്നെ വേണമെങ്കിൽ ഒരു ബാങ്ക് മാനേജരാക്കാമായിരുന്നു. എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. MM ലോറൻസ് അത്രയും മുതിർന്ന ഒരു നേതാവാണ്. പാർട്ടി എത്രയോ കാലം ഈ നാട് ഭരിച്ചതാണ്. സഹകരണ വകുപ്പും അതുപോലെ സഹകരണ സ്ഥാപനങ്ങളും ഒക്കെ എത്രയോ കൈകാര്യം ചെയ്തതാണ് പാർട്ടി. അപ്പോൾ വേണമെങ്കിൽ ഇതൊക്കെ ആവാമായിരുന്നു, പക്ഷേ അതൊന്നും ആയില്ല. ഈ അപ്പൻ സഖാവിൻ്റെ കാര്യം ഒരു ചുക്കുമറിയില്ല. ചുമ്മാ CPM, CITU, LDF എന്നൊക്കെ പറഞ്ഞ് സമയം കളഞ്ഞു. പിന്നെ അവരുടെ ഒരു അനുഭവം കൂടി പറയുന്നുണ്ട്. അവർ എട്ടിൽ പഠിക്കുന്ന കാലത്താണ് എല്ലാവരും കൂടിയിരുന്ന് സംസാരിക്കുമ്പോൾ, അമ്മയുടെ മൂത്ത സഹോദരൻ, പിന്നെ ഇവരുടെ സഹോദരങ്ങളുമുണ്ട്. അപ്പോൾ ഓരോരുത്തരായി കോളേജിൽ എത്തുന്നു, ജീവിത ചെലവുകൾ ഏറുന്നു, ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ ലക്ഷ്യങ്ങൾ മാറുന്നു, എല്ലാം സമ്പത്തിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ ചോദിക്കുന്നു, അപ്പച്ചൻ എന്താ വേറെ ജോലിക്കൊന്നും പോകാതിരുന്നത്? അപ്പച്ചനെ പഠിച്ച് ഡോക്ടറോ വക്കീലോ ആകാമായിരുന്നില്ലേ? ഒന്നും വേണ്ട, കോൺഗ്രസ് പാർട്ടിയിൽ ചേരാമായിരുന്നില്ലേ? എന്തോരും കാശുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സീരിയസ് ആയി എല്ലാവരും കൂടി ചിരിച്ചു. അപ്പനും അമ്മയും ചിരി തന്നെ ചിരി. പാർട്ടി ലൈനിൽ വളർത്താൻ കഷ്ടപ്പെടുകയായിരുന്നല്ലോ, അതായത് തൊഴിലാളി വർഗ പാർട്ടിയുടെ കൂടെ വളർത്താൻ കഷ്ടപ്പെടുകയായിരുന്നല്ലോ MM ലോറൻസ്, അതായത് ഇവരുടെ പിതാവ് എന്ന ഒരു കാര്യം കൂടി അവർ ഓർക്കുന്നു. അതുപോലെ തന്നെ വീട്ടിൽ ദാരിദ്ര്യം കൊണ്ട് പാർട്ടി ഓഫീസിൽ ചേക്കേറിയ ആളൊന്നുമല്ല, ജീവിക്കാൻ ചുറ്റുപാടുണ്ടായിരുന്ന കുടുംബത്തിലെ അംഗമായിരുന്നു. നാട്ടുകാരെ രക്ഷിക്കാൻ ഇറങ്ങി തിരിച്ച ഒരു 15 വയസ്സുകാരൻ എന്നൊക്കെ പറഞ്ഞ് അവർ അച്ഛനെ ഓർക്കുന്നുണ്ട്. ഇതൊക്കെ ഇവർ പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ ഈ സഹകരണ ബാങ്കുകളിൽ നിന്ന് പൊങ്ങിവരുന്ന 1000,000,000 കോടി രൂപയുടെ തട്ടിപ്പും വെട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളും ചർച്ചകളും വിവാദങ്ങളും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇപ്പോഴത്തെ സഖാക്കന്മാരെയും പഴയ സഖാക്കന്മാരെയും ഇവർ ഒന്ന് താരതമ്യം ചെയ്യുകയാണ് എന്ന് തോന്നുന്നു. ഒടുവിൽ അത് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, CPM, DYFI, SFI, സൈബർ ഗുണ്ടാ ടീംസിനോട് എൻ്റെ സഹകരണ ബാങ്ക് തട്ടിപ്പ്, സ്വർണ്ണക്കടത്ത്, കഞ്ചാവ് വിൽപ്പന, സ്ത്രീപീഡനം നടത്തുന്ന സഖാക്കളെ കാണുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരിഹസിക്കാത്തത്, അപഹസിക്കാത്തത്, പങ്ക് കിട്ടുന്നത് കൊണ്ടല്ലേ, കൈയിട്ട് വരാൻ പറ്റുന്നത് കൊണ്ടല്ലേ, സർക്കാർ ജോലി അല്ലെങ്കിൽ സഹകരണ ബാങ്കിൽ ജോലി കിട്ടുന്നത് കൊണ്ടല്ലേ എന്നൊക്കെ സഖാക്കന്മാരോട് ചോദിക്കുകയാണ്. ശരിയാണ്, കാരണം ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ നമ്മൾ വണ്ടിപ്പെരിയാറിലെ വിഷയം നോക്കുകയാണെങ്കിൽ DYFI നേതാവാണ് ആ പിഞ്ചു കുഞ്ഞിനെ അതിക്രൂരമായി കൊന്നത്. മാത്രമല്ല, സഖാക്കന്മാരാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ കോടികൾ കൈയിട്ട് വാരി വായ്പാ തട്ടിപ്പും മറ്റു തട്ടിപ്പും നടത്തിയത്. അവരെയൊന്നും CPM സൈബർ സഖാക്കൾ, SFI സഖാക്കൾ, DYFI സഖാക്കൾ, CPM സൈബർ കമ്മ്യൂണുകൾ, പോരാളി ഷാജി, ഇവരാരും ഒന്നും ചെയ്യാത്തത് എന്തേ എന്നാണ് ശ്രീമതി ആശ ചോദിക്കുന്നത്. ഇത് അമ്മ ജീവിച്ചിരുന്നെങ്കിൽ, അവരുടെ അമ്മ ശ്രീമതി ബേബി ലോറൻസ് മരിച്ചുപോയി, അമ്മ ജീവിച്ചിരുന്നെങ്കിൽ CPM സൈബർ ഗുണ്ടാ ടീമിനോടും മറ്റേ 3 മക്കളോടും, ഇവരുടെ സഹോദരങ്ങളാണ്, മാത്രമല്ല CPM നേതാക്കന്മാരുടെ മുഖത്ത് നോക്കി മറുപടി തരുമായിരുന്നു ഇവരെ അപമാനിക്കുന്നതിനും ഇവരുടെ മകനെ പരിഹസിക്കുന്നതിനുമൊക്കെ എന്ന് വളരെ സാന്ദർഭികമായി പറഞ്ഞു വെക്കുകയാണ് ശ്രീമതി ആശ ലോറൻസ്. അവർ വളർന്നു വന്ന വഴികളിലൂടെ, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൻ്റെ വഴികളിലൂടെ, കമ്മ്യൂണിസ്റ്റ് സൂക്തങ്ങൾ കേട്ടുകൊണ്ട് MM ലോറൻസിൻ്റെ മകളായി വളർന്നു വന്ന CPMൻ്റെ ആ എല്ലാ തരത്തിലുള്ള നിലയും വിലയും കണ്ട, CPMൻ്റെ അപചയവും അധപ്പതനവും ഒക്കെ നേരിട്ട് കണ്ട ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് ആശ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത്. ഈ ഒരു പോസ്റ്റിനും വളരെ ശക്തമായ സൈബർ ആക്രമണം, ഗുണ്ട ആക്രമണം, അവർ പറഞ്ഞതുപോലെയുള്ള ആക്രമണമുണ്ട്. വളരെ വലിയൊരു പോസ്റ്റാണ്, ഞാൻ പോസ്റ്റ് മുഴുവൻ വായിച്ചില്ല. അവസാനം പറയുന്നുണ്ട്, സഹകരണ ബാങ്ക് സിന്ദാബാദ്, സഹകരണം സിന്ദാബാദ്, കാർൾ മാക്സ് മൂർദാബാദ്, ലാൽ സലാം എന്ന് പറയുന്നുണ്ട്. ദാസ് ക്യാപിറ്റൽ വായിക്കരുത്, തുടരുത്, കാണുക പോലും ചെയ്യരുത്. കേട്ടല്ലോ, ക്യാപിറ്റൽ നമുക്ക് ഉണ്ടാക്കാമടോ സഖാവേ, ക്യാപിറ്റൽ ഉണ്ടാക്കണമെങ്കിൽ
ആണെങ്കിൽ ബാങ്കുകളിൽ കൈയിട്ട് വരണം, അനധികൃത നിയമനങ്ങൾ നടത്തണം, തട്ടിപ്പ് നടത്തണം, പ്രളയ ഫണ്ട് കൈയിട്ട് വരണം, ഓഖി ഫണ്ട് കൈയിട്ട് വരണം, വാക്സിൻ തട്ടിപ്പ്, സാലറി ചലഞ്ച് എല്ലാം വേണം നമുക്ക് ക്യാപിറ്റൽ ഉണ്ടാക്കണമെങ്കിൽ. അല്ലാതെ ദാസ് ക്യാപിറ്റൽ വായിച്ചാലൊന്നും സിപിഎംകാർക്ക് ക്യാപിറ്റൽ അവരുടെ മൂലധനം കിട്ടില്ല. സഹകരണ ബാങ്ക് ജംഗ്ഷനിൽ വരിക മാറിപ്പോകരുത്. ജെ ബി ജംഗ്ഷൻ അല്ല സഖാക്കളെ മുന്നോട്ട് എന്ന് വളരെ പരിഹാസ രൂപേണ സഖാക്കന്മാരുടെ മുഖത്ത് നോക്കി ചോദിച്ചുകൊണ്ടാണ് ശ്രീമതി ആശയി പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗഹനമായ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു പാർട്ടി, തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളുടെ ഉയർച്ചയ്ക്കായി ഉണ്ടായ ഒരു പാർട്ടിയുടെ ഇന്നത്തെ ഈ ദുരവസ്ഥ നേരിൽ കണ്ടുകൊണ്ട് പഴയ അവസ്ഥയും പുതിയ അവസ്ഥയും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുകയാണ് എന്ന് തോന്നുന്നു ശ്രീമതി ആശാ ലോറൻസ്. എന്തായാലും ഇത്തരം ചിന്തകളുമായി ഇനിയും സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ.